ഞാനിന്നിവിടെ ഈത്തപ്പഴത്തിൻ്റെ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ പഴുത്തിട്ട് സോഫ്റ്റായ ഈത്തപ്പഴമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതേപോലത്തെ ഈത്തപ്പഴം ഇല്ലാത്തവർക്ക് ഡ്രൈ ആയിട്ടുള്ള ഈത്തപ്പഴം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇതേ ജ്യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 20 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുരു കളഞ്ഞിട്ട് വെച്ചതാണിത്. പിന്നെ തണുത്ത വെള്ളം, തണുത്ത ഫ്രഷ് മിൽക്ക്, കുറച്ച് ഏലക്കായ, ഇത്രയാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഇത് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു മിക്സിയുടെ ജാറിൽ ഈത്തപ്പഴം ഇടുക. എന്നിട്ട് തണുത്ത പാല്, ഈത്തപ്പഴം നെകക്കെ. ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമ്മളിട്ട ഈത്തപ്പഴത്തിൻ്റെ നെകക്കെ അതിൽ ഒരുപാട് കൂടാൻ പാടില്ല. അപ്പോൾ ഈത്തപ്പഴം നന്നായിട്ട് അടിഞ്ഞു കിട്ടൂല. പിന്നെ ഒരു 5-6 ഏലക്കായ അതിനകത്ത് ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഈത്തപ്പഴം നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കുക. അത്രയും കൂടി അതിനൊരു ഡബിളായിട്ട് തണുത്ത വെള്ളം നമുക്ക് ഒഴിക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ജ്യൂസ് കുറച്ചും കൂടിയും കട്ടി കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതി. നമ്മുടെ കട്ടി എത്ര വേണം വെച്ചാൽ അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഈ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് റോസ് വാട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂണ് റോസ് വാട്ടർ ചേർത്ത് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ 2 ഗ്ലാസ് ജ്യൂസ് ഉണ്ട്. ഇപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈത്തപ്പഴ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയാണ്. കാരണം ഒരു എക്സ്ട്രാ ഷുഗറോ ഒന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. നല്ല മധുരമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈത്തപ്പഴ ജ്യൂസാണ്. താങ്ക് യു.